റേഷൻ കടകളിൽ വിതരണത്തിനെത്തുന്നത് കൂടുതലും പച്ചരി. പുഴുക്കലരിക്കായി നെട്ടോട്ടമോടി സാധാരണക്കാർ. റേഷൻ കടകളിൽ ഉടൻ പുഴുക്കലരി എത്തിക്കണമെന്ന് നിലമ്പൂർ താലൂക്ക് KSRRDA കമ്മിറ്റി അധികൃതരോട് ആവശ്യപ്പെട്ടു. റേഷൻ കടകളിലൂടെ പച്ചരി മാത്രം വിതരണത്തിനെത്തിയതോടെ ദുരിതത്തിലായി സാധാരണ ജനങ്ങൾ. 3 മാസത്തോളമായി നിലമ്പൂർ താലൂക്കിലെ മുഴുവൻ റേഷൻ കടകളിലും കാർഡുടമകൾക്ക് വിതരണത്തിനായി എത്തുന്നതിൽ കൂടുതലും പച്ചരിയാണ്. മലയാളികൾ ചോറിനായി ഉപയോഗിക്കുന്നത് പുഴുക്കലരിയാണ്. എന്നാൽ 3 മാസത്തിലധികമായി ആവശ്യത്തിനുള്ള പുഴുക്കലരി റേഷൻ കടകളിൽ നിന്ന് ലഭിക്കുന്നില്ലെന്നാണ് പരാതി. മുൻഗണനാ വിഭാഗക്കാർക്ക് ഉൾപ്പെടെ ഒരാൾക്ക് 1 കിലോ പുഴുക്കലരി എന്ന നിരക്കിലാണ് നിലവിൽ വിതരണം ചെയ്യുന്നത്. ഇത് ഒരാഴ്ചയ്ക്ക് പോലും തികയാത്ത അവസ്ഥയാണ്. സാധാരണക്കാരായ ആളുകൾ ചോറ് വയ്ക്കാനുള്ള പുഴുക്കലരിക്കായി കടകളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ്. എന്നാൽ പൊതുവിപണിയിൽ അരിക്ക് തീവിലയാണ് ഈടാക്കുന്നത്. ഇത് പാവപ്പെട്ട ജനങ്ങൾക്ക് താങ്ങാവുന്നതിലും അധികമാണ്. സാധാരണക്കാരായ ആളുകളുടെ ഈ ദുരിതത്തിന് അറുതി വരുത്താൻ റേഷൻ കടകളിൽ ഉടൻ പുഴുക്കലരി എത്തിക്കണമെന്ന് നിലമ്പൂർ താലൂക്ക് KSRRDA കമ്മിറ്റി അധികൃതരോട് ആവശ്യപ്പെട്ടു. താലൂക്ക് പ്രസിഡന്റ് TP സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. പ്രകാശ് പി മാത്യു, വി സത്യൻ, പി രാജൻ, DT ഹുസൈൻ, ബിസ്മിൽ ബാനു, എം ഇക്ബാൽ, CH അബ്ദുൾ മജീദ് എന്നിവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ കരുളായി. ചാർജ് വർധനയില്ലാത്ത ഇന്റർനെറ്റ്, സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.